കാണിക്കാൻ പോകുന്നത് ഒരു റേസിംഗ് കാറാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ ഒരു കാര്യം മറക്കരുത്, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് കളർ പേപ്പറാണ്. ഇത്ര പീസാണ് വേണ്ടത്. നിങ്ങൾക്ക് ഏത് കളർ പേപ്പർ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ യെല്ലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഫസ്റ്റ് എന്താണ് ആക്കേണ്ടത് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിങ്ങനെ എടുത്തിട്ട് നോക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് നോക്കാം. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ രണ്ടും ഇതിങ്ങനെ മടക്കി അതിനുശേഷം ചെയ്യേണ്ടത് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടക്കും. നല്ല സ്റ്റേജിൽ മടക്കും. അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തും ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഈ രണ്ടും ചെയ്തു. ഇതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇത് രണ്ടും നമുക്കൊന്ന് തുറക്കാം. എന്നിട്ട് ഇങ്ങനത്തെ അടയാളം ഉണ്ടാവുമല്ലോ. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് നോക്കാം. അപ്പം നമ്മൾ രണ്ടു ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വെക്കാം. അപ്പം നമ്മൾ രണ്ടിടത്തും ആക്കി. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മാറ്റി അതിന് നമ്മൾ കാറിലൊക്കെ ഇങ്ങനെ ബെൻസ് അങ്ങനെയൊക്കെ എഴുതിയിട്ടില്ലേ. അപ്പം നമ്മൾ അങ്ങനെ ഫസ്റ്റ് എഴുതി വെക്കുന്നത് സാറുള്ള കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് അതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ എടുക്കുക. പിന്നെ ഇപ്പുറത്ത് അതേപോലെ അതിനുശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ ചേർത്തി കൊടുക്കാം. അതുപോലെ രണ്ടിടത്തും ചെയ്യാം. അപ്പം നമ്മൾ രണ്ടും ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ റേസിംഗ് കാർ ഇതാ റെഡിയായി. റേസിംഗ് കാർ കാണാൻ ഒരു റോക്കറ്റ് പോലെ ഉണ്ടാകും. പക്ഷെങ്കിലും റേസിംഗ് കാറ് ഇങ്ങനെ ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എല്ലാവരും ഈ റേസിംഗ് കാർ ആക്കി നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടതായുള്ള ബെല്ലൈക്കണും അമർത്താൻ മറക്കരുത്. അപ്പം നമുക്ക് ഇന്ന് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അപ്പോൾ നമുക്കിപ്പോൾ ബൈ ബൈ വരെ. അപ്പം ബൈ ബൈ.